ഹായ് ഹലോ അസ്സലാമു അലൈക്കും വെൽക്കം ബാക്ക് മൈ യൂട്യൂബ് ചാനൽ. അപ്പോൾ ഇന്ന് ഞങ്ങൾ രണ്ടാളും കേട്ടോ വന്നിട്ടുള്ളത്. അപ്പം നിങ്ങൾ ഒരു വെറൈറ്റി ചലഞ്ചുമായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പം നമ്മളെ ഒരു സബ്സ്ക്രൈബർ പറഞ്ഞ കേട്ടോ. അപ്പം ഞങ്ങൾ ഇങ്ങനെ ഇരിക്കുന്നത് ഫോൺ നമ്മളൊരു ജനൽക്ക് വെച്ചിട്ട് കട്ടിൽമേട്ട് ഇരിക്കുന്നത്, അല്ലാതെ നമുക്ക് ഫോൺ പിടിച്ച് തരാൻ ഇവിടെ ആരുമില്ല. അപ്പോൾ ഇപ്പം ഇന്ന് മിന്നുവിന് മദ്രസിൽ എക്സാമൊന്നും ഇല്ലാത്തതുകൊണ്ട് പഠിക്കുന്നതായിരുന്നു കേട്ടോ. പക്ഷേ ഒഴിവൊരു സമയം നമ്മൾ കണ്ടെത്തിക്കാണ്ടാണ് ഈ ഒരു ചലഞ്ച് ചെയ്യണത്. അപ്പോൾ നമ്മുടെ ഒരു സബ്സ്ക്രൈബർ പറഞ്ഞ കേട്ടോ, ഐ ലിഡ് ഫ്ലിപ്പ് ചലഞ്ച്. അങ്ങനെ ഇതാ ഈ കണ്ണിങ്ങനെ ആക്കിയിട്ടുള്ള സംഭവമാണ് സാധനം. അപ്പോൾ അത് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് എങ്ങനെയായിത്തീരും എന്താവും എന്നൊന്നും പറയാൻ പറ്റൂല. ഒരാൾക്ക് നമുക്ക് എത്ര ചാൻസ് കൊടുക്കാം? അത് കൊറേ നേരം വെക്കാൻ പറ്റൂലേ? കൊറേ നേരം ചാൻസ് രണ്ട് പ്രാവശ്യം രണ്ട് കണ്ണും ചെയ്യണം ഒപ്പം. അപ്പൊ അതിലാരതാ ഫസ്റ്റ് ഇതാക്കണേ? വിജയ് അങ്ങനെയൊന്നുമില്ല കേട്ടോ. നമ്മള് ഫസ്റ്റ് അല്ലേ, അപ്പൊ ഫസ്റ്റ് ട്രൈ ചെയ്ത് നോക്കാക്കരുത് കേട്ടോ. അപ്പോൾ സ്റ്റഡി അല്ലേ. അപ്പോൾ ഒരു മിനിറ്റ്, നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമ്മൾ ഈ ചിലപ്പോൾ ഇപ്പം തന്നെ വേറൊരു ചലഞ്ചോട് ചെയ്യട്ടെ. നമുക്ക് ടൈം കിട്ടുമ്പോൾ അതിന് അഡ്ജസ്റ്റ് ആയിട്ടാട്ടോ നമ്മൾ വീഡിയോസ്, ഇങ്ങനത്തെ ചലഞ്ചിങ് വീഡിയോസ് ചെയ്യണത്. അപ്പോൾ ചിലപ്പോൾ നമ്മൾ ഒരേ ഡ്രസ്സിൽ തന്നെ ആവട്ടെ 2-3 വീഡിയോ ഒക്കെ ചെയ്യണത്. അപ്പോൾ അത് നമ്മൾ ഒരു ദിവസം തന്നെ ചെയ്യണതുകൊണ്ടാണ് കേട്ടോ. ചിലപ്പോൾ ഇനി അങ്ങനെയൊക്കെ ചില കമൻറ്റ് വരും, എപ്പോഴാ എവിടെയാന്നൊന്നും പറയാൻ പറ്റൂല. ചില കമൻറ്റ് വരലുണ്ട് കേട്ടോ അങ്ങനെ. അപ്പോൾ അത് നമ്മൾ ഒരു ദിവസം ഒരേ സമയം ചെയ്യണതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ എങ്ങനെ സ്റ്റാർട്ട് ചെയ്യല്ലേ? താഴ്ന്ന പാത്രങ്ങളൊക്കെ വീണ സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ പണിയൊക്കെ ഒരുങ്ങിക്കണോ ചോദിച്ചാൽ കുറച്ചൊക്കെ ഒരുങ്ങിക്കണോ, കുറച്ചവിടെ കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് എളുപ്പം അത് ചെയ്യാം. പിന്നെ കുറച്ച് കഴിഞ്ഞോളെ കിട്ടൂല കേട്ടോ, ഓള് പഠിക്കാനായിട്ടിരിക്കും. അതേതിട്ട് നല്ല പഠിപ്പിച്ചിട്ടാണെന്നൊന്നും കരുതരുത്, അത്യാവശ്യം കുഴപ്പമില്ലാതെ ഒരു ആവറേജ്. അപ്പോൾ സ്റ്റാർട്ട് ചെയ്യല്ലേ? എൻ്റെതും ഞാൻ എൻ്റെതും, അല്ലെങ്കിൽ ചിലപ്പോൾ എൻ്റെ കൈ കണക്ക് നീറിയാലോ. അപ്പോൾ ഇതാട്ടോ സംഭവം. രണ്ടും ഒപ്പം കാട്ടണം അല്ല, ഒന്ന് കാട്ടിട്ട് ഒന്ന് കാട്ടെ. ആരൊക്കെ കൂടുതൽ സമയം പിടിച്ച് നിക്കാൻ പറ്റിയാ നോക്ക. സ്റ്റാർട്ട് ചെയ്യാ. ചെറുപ്പിച്ചാ പറ്റൂല. എൻ്റെ ആയോ? രണ്ടും ആയോ? ഇപ്പം തന്നെ കണ്ണെന്ന് വളരെ നേരം എടുത്തിട്ടോ. എൻ്റെ കഴിക്കണം അല്ലേ? ഇത് ചിലപ്പോൾ ഇപ്പം തന്നെ പൊട്ടും. നീ മുണ്ടാതിരിക്കല്ലേ, എന്തെങ്കിലും പറയേ. എന്ത് എന്താ ചെയ്തിട്ടില്ല അവസ്ഥ കണ്ടിട്ട്? കണ്ണ് കാണില്ല. ആ ഫോണൊക്കെ ഒന്ന് ജസ്റ്റ് നോക്കി വെക്കാം. എന്തിയേ എന്താണ്? എന്തെങ്കിലും പറയടി. അങ്ങനെ ചാടൊന്നുമില്ല. ചെക്കണ്ണെന്ന് ഇങ്ങനെ വെള്ളം ഇങ്ങനെ നിൽക്കുന്നുണ്ട്. എനിക്ക് സിമ്പിള്. പക്ഷെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. കുറച്ചൊക്കെ കഴിയുമ്പോൾ കണ്ണ് ചെറിയൊരു കടച്ചിലൊക്കെ തോന്നിയേക്കാരം. ഇപ്പോൾ കണ്ണിന്ന് ഇങ്ങനെ വെള്ളം ഇതായി നിൽക്കുന്നുണ്ട് കേട്ടോ. ഒരു കണ്ണിപ്പോൾ പോരുമെന്നുള്ള പോരുന്നില്ല കേട്ടോ. ഇതിപ്പോൾ താവുന്നുള്ളൊരവസ്ഥയിൽ നിൽക്കുന്നുണ്ട്. ഇത് കണ്ട് കുട്ടികളെ പഠിപ്പിച്ചാനൊക്കെ ചെയ്തു. ഇത് പണ്ട് നല്ല എപ്പോഴും ചെയ്യും കുട്ടികളെ പഠിപ്പിച്ചാണെങ്കിൽ നമ്മളിങ്ങനെ ഒറ്റക്കണ്ണ് ഇങ്ങനെ ആട്ടിയിട്ട് മറ്റേ കണ്ണ് തുറപ്പിച്ച് നോക്കും കേട്ടോ. അപ്പോൾ ചെറിയ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ പേടിച്ച് കരയും. അതിനൊക്കെ അങ്ങനെ കരയിപ്പിച്ചിക്കണു. മാമനെ ആരൊക്കെ കാട്ടിക്കണു എന്നെ ഇങ്ങനെ. അയച്ചറിയില്ല. അപ്പോൾ ഇത് കരഞ്ഞോന്നൊന്നും അറിയില്ല. അപ്പോൾ കേട്ടോ ഇപ്പം കണ്ണിൻ്റെ അവസ്ഥ എന്താ വെച്ചാൽ ഫോണൊക്കെ നോക്കി നമുക്ക് ജസ്റ്റ് നമ്മളെ കാണുന്നുണ്ട്. പക്ഷെ അല്ലാതെ കണ്ണ് തുറന്നാൽ ഇത് എന്താ ശരിയാവും കേട്ടോ. താഴത്തൊക്കെ കണ്ണ് ശരിയായിട്ട് നിൽക്കും. അപ്പോൾ കണ്ണിൽ വെള്ളം നിറഞ്ഞിരിക്കണം കേട്ടോ. ഒന്നും കാട്ടാൻ പറ്റാത്ത അവസ്ഥയാണ് ഗൈസ്. പിന്നെന്താ എൻ്റെ കണ്ണിൻ്റെ അവസ്ഥ എത്തപ്പോ? വലിയ കുഴപ്പമൊന്നുമില്ല. ഇതല്ലെങ്കിൽ ഈ ചലഞ്ചിലൊക്കെ ഇങ്ങനെ ഭയങ്കര ഇതാക്കും, തോൽപ്പിച്ച് കളയും. ഇഞ്ച കണ്ണിപ്പോ ചാടുന്നില്ല അവസ്ഥയിലാണ്. അതാ ചാടിയിട്ടില്ല, ചാടാനായിക്കണു. ഒന്ന്
എന്താ ഇപ്പം പോവും. വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ. പക്ഷെ ഇത് കുട്ടികൾ ചെയ്യണം കേട്ടോ. കുട്ടികൾ ചെയ്ത് ചിലപ്പോൾ ഇങ്ങനെ ഇങ്ങനെ ചാടി ഇതായി കൊണ്ടൊക്കെ അറിയാം. നമുക്കിപ്പോൾ വലിയൊരു പ്രശ്നമായിട്ട് തോന്നുന്നില്ല. നമ്മളെ കൂടെ തീരെ കഴിയാത്തത് ഏതാ അറിയോ? സ്നീസിങ് ചലഞ്ചാണ്. അത് എത്ര ശ്രമിച്ചിട്ടും കാര്യമില്ല. എനിക്ക് തുമ്മൽ വരില്ല കേട്ടോ ഗൈസ്. അതെന്താ ചോദിച്ചത്? പക്ഷെ അതിന് വേണ്ടി വല്ല പൊടിയോ അതാ ഓളത് ചാടിയെന്നോട്ട് ഓളത് ചാടിയേക്ക് ഇന്റേതാണ് ഇതാക്കിയേക്ക്. അത് പറ്റൂല കേട്ടോ മിന്നു. ഇപ്പം ഏകദേശം ഒരു 4-5 മിനിറ്റ് ഒക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പം അതുവരെയൊക്കെ കഴിച്ച് നമ്മളിങ്ങനെ പിടിച്ച് നിന്നിട്ടുണ്ട്. ഒന്നും കൂടി ട്രൈ ആക്കിയാലോ? കണ്ണ് എന്തേ? കണ്ണിന് കുഴപ്പമൊന്നുമില്ല. ഇനി ഒറ്റ കണ്ണ്. ഒറ്റ കണ്ണോ? ഒറ്റ കണ്ണാകുമ്പോൾ എളുപ്പം ചാടി ആക്കിയോ? ഇല്ല അജാക്കി ഞാനാ ചാടിച്ചേ. ഇച്ച് വലിയ പ്രശ്നമൊന്നുമില്ല കേട്ടോ. ഓളത് ചാടിയേക്കോളും ഇന്റതും ചാടിപ്പിച്ചിക്കാണ്. അപ്പോ ഇനി ഒറ്റ കണ്ണൊന്നും ആക്കിയേക്കല്ലേ? ജസ്റ്റ് ട്രൈ. എത്രയും നേരം തന്നതുകൊണ്ട് ഇനി എന്താവും എന്ന് അറിയത്തില്ല ഗൈസ്. എന്താട്ടോ ഇതെൻ്റെ കണ്ണിങ്ങനെ കേട്ടോ. ഇനിയോ ഒറ്റക്കണ്ണാവുമ്പോൾ പെട്ടെന്ന് ചാടാനുള്ള ചാൻസ് ഉണ്ട് ഗൈസ്. ഓള് ചാടിയാലും അറിയില്ല. ഞാൻ ഫോണൊക്കെ ഇങ്ങനെ നോക്കിക്കല്ലേ. ഓള് മുണ്ടാതെ ഇരുന്നുങ്ങാണ്ട് ഓള് അതേമാതിരി ഇരിക്കട്ടോ. ഓള് ആനെ വിരുദ്ധത്തിയാണ്. അപ്പോൾ കുഴപ്പമൊന്നുമില്ല അല്ലേ മിനോ? ദാ പോണു. ആദ്യമൊക്കെ എനിക്ക് ഇങ്ങനെ കാട്ടണം ഭയങ്കര പേടിയായിരുന്നു കേട്ടോ. പിന്നെ ഇങ്ങനെ എല്ലാ കുട്ടികളും സ്കൂളിൽ നിന്നൊക്കെ ഇങ്ങനെ കാട്ടും. ഞങ്ങളൊക്കെ പഠിച്ചിരുന്നു. സ്കൂളിൽ നിന്ന് ഇങ്ങനെ കാട്ടി ശീലമായിങ്ങാണ്ട് പിന്നെ അത് പഠിക്കും. നിങ്ങളെ സ്കൂളായപ്പോൾ അങ്ങനത്തെ ഒന്നുമില്ലല്ലോ? എന്റെ പോന്നു കേട്ടോ. മറ്റേത് ഇജ്ജല്ലേ എന്താ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഞാനാണ് ജയിച്ചത്. അത് ആദ്യത്തിന് ഞാനും വിധത്തിൽ അപ്പോൾ ലാസ്റ്റില് ജയിച്ച പോലെയാണ് വിജയായിട്ട് പ്രഖ്യാപിച്ചത്. ഞാനാ ജയിച്ചത്. അങ്ങനെ സമ്മതിച്ചാരാൻ പറ്റൂലല്ലോ. സമാസമാണ്. അപ്പൊ സമാസമല്ല അല്ല അല്ല ഞാൻ ജയിച്ചു പറയേ അതെന്തൊരു വാസിയാണ്. ഞാൻ ജയിച്ചു പറയേ. അന്ന ഓള് ജയിച്ചിട്ടില്ലേ വെറുതെ. പിന്നെ അപ്പോ നമ്മുടെ ഈ ഒരു ചലഞ്ച് വലിയ പ്രശ്നമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോയിൽ കണ്ടപ്പോൾ കണ്ണിന് എന്തൊക്കെയാവോ അതൊക്കെ വെറുതെ എക്സ്പ്രഷനാണ് കേട്ടോ. കാര്യമൊന്നുമില്ല. ഇത് വലിയ പ്രശ്നമൊന്നുമില്ല, കാര്യമല്ല. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ അത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനി നമുക്ക് അടുത്തൊരു വീഡിയോയുമായിട്ട് കാണാം.